friends, Common Anglers പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഫ്രോഗ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകൾ. ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് നിരന്തരമായിട്ട് ഫോൺ വിളിച്ചും മെസ്സേജ് അയച്ചും വാട്സാപ്പ് ചെയ്തും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കമന്റിലും ചോദിക്കുന്ന കാര്യമാണ്. ചേട്ടാ, കുറഞ്ഞ ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകൾ, നല്ല പക്ക ക്വാളിറ്റിയുള്ള ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകൾ നിങ്ങൾ എന്താ ചെയ്യുന്നില്ലേ? നമുക്ക് എല്ലാവിധ ടൈപ്പുകളും വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ കുറഞ്ഞ ലൂർ ഫാക്ടറിയുടെ അത്യാവശ്യം അടിപൊളി, ലൂർ ഫാക്ടറി എന്ന് പറയുന്ന വേൾഡ് ഫേമസ് ബ്രാൻഡാണ്. ലൂർ ഫാക്ടറിയുടെ വില കുറവില് നല്ല 100% കിടിലം ക്വാളിറ്റിയിൽ, നല്ല ഹുക്കപ്പ് റേഷ്യോ, കിടിലം മെറ്റീരിയൽ ക്വാളിറ്റി ആയിട്ട് പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. വരാല്, ചെറുമീൻ എല്ലാം കയറുന്ന അടിപൊളി ഫ്രോഗുകളാണ്. മെയിൻലി ഫോക്കസ് ചെയ്യുന്ന വരാൽ ലവേഴ്സിന് അടിപൊളിയായിരിക്കും. പല കളേഴ്സ്, അടിപൊളി കളേഴ്സ്. നമ്മളപ്പോൾ കളേഴ്സ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്ന ഹിരോഷിമ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെയാണ്. ഹിരോഷിമ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ കുറച്ച് ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകളാണ്. നല്ല വെറൈറ്റി കളർ പാറ്റേൺസിലെ ബലൂൺ ഫ്രോഗ് എന്ന് പറയുന്ന മോഡലാണ്. 6.5 ഗ്രാം വരുന്ന ഈ മോഡൽസ്, ഇത് കണ്ടില്ലേ, ഈ മോഡല് 6.2 ഗ്രാം വരുന്ന ഈ ഒരു മോഡലും, അതുപോലെ തന്നെ ബാക്കി ഫുൾ ഇരിക്കുന്ന മോഡൽസ് എന്ന് പറഞ്ഞാൽ ഇത്രയും കളേഴ്സ് ആണ് അവൈലബിൾ. ബാക്കി ഇരിക്കുന്ന ഇത്രയും കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6.5 ഗ്രാം ആണ് വരുന്നത്. നല്ല രസമുള്ള കളർ പാറ്റേണിൽ, വെറൈറ്റി കളർ പാറ്റേണിൽ അടിപൊളി ഫ്രോഗുകളാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ. കൂട്ടുകാരെ, നിങ്ങൾ കണ്ടോ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അടിപൊളി പ്രീമിയം പാക്കിങ് സെറ്റപ്പ് എല്ലാമായിട്ട് നല്ല സൂപ്പർ കളർ ലുക്കിങ്ങിൽ അടിപൊളി പ്രൊഡക്ട്സ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ പ്രൊഡക്ട്സിന് നമുക്ക് സാധാരണ നോർമൽ ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകളേക്കാളും വിലയും കുറവാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, ഹൈ ക്വാളിറ്റി വരുന്നുണ്ട്. അതായത് ഏകദേശം ഈ ഹാൻഡ് മെയ്ഡ് ഫ്രോഗിന് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 350 രൂപ മാത്രമാണ് വരുന്നത്. അതുപോലെ തന്നെ ഹിരോഷിമയുടെ ഈ ഒരു കളർ, ഈ ഒറ്റ ഒരു പീസ്, അതായത് ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ 320 രൂപ. അതായത് കാണിച്ചു തരാം, 320 രൂപ. ഈ പ്രൊഡക്റ്റിന് വരുന്നതെന്ന് പറഞ്ഞാൽ 320 രൂപ മാത്രമേ ഉള്ളൂ, 320 റുപ്പീസ്. അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റിന് വരുന്നതെന്ന് പറഞ്ഞാൽ 350 രൂപയുള്ളൂ. ഹിരോഷിമയുടെ മോഡലാണ്, അടിപൊളി പ്രൊഡക്റ്റ് ആണ്, സൂപ്പർ ക്വാളിറ്റി. അപ്പം ഞാനിതൊന്ന് ഓപ്പൺ ആക്കി കാണിക്കാം നിങ്ങൾക്ക്. എന്തായാലും അത്യാവശ്യം നല്ല രസമുള്ള സ്പിന്നർ കണ്ടില്ലേ? ഈ സ്പിന്നർ കണ്ടോ? സൂപ്പർ ക്വാളിറ്റി, അടിപൊളി കിടില ഹുക്ക് കേട്ടോ. സൂപ്പർ ഹുക്കാണ്, നൈസ് സാധനം. കണ്ടോ? നല്ല ഹുക്കപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ബോഡി തിരിയും കണ്ടോ? നമ്മൾ ആദ്യമേ ചെക്ക് ചെയ്യുന്ന കാര്യമാണ് ബോഡി തിരിയും. നല്ല റബ്ബർ ഒന്ന് വലിച്ചു നോക്കട്ടെ. റബ്ബറിൻ്റെ ക്വാളിറ്റി സൂപ്പർ റബ്ബർ ക്വാളിറ്റി കേട്ടോ. കിടില റബ്ബർ ക്വാളിറ്റി, നൈസാണ്, അടിപൊളി സോഫ്റ്റ് മെറ്റീരിയൽ, സൂപ്പർ. വിലയോ തുച്ഛം, ഗുണമോ മെച്ചം. അപ്പം ഹിരോഷിമ എന്ന് പറയുന്ന മോഡലാണ് ഞാൻ ജസ്റ്റ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കളേഴ്സ് എല്ലാം ഞാൻ തന്നെ മെൻഷൻ ചെയ്ത് കാണിക്കുകയാണ്. കളേഴ്സ് കണ്ടില്ലേ? ഇതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം, നോക്കിയോ. അടിപൊളി കളർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ 2 കളറ്, ഇത് കഴിഞ്ഞിട്ട് അടുത്ത 2 കളർ എടുത്ത് കാണിക്കാം. സൂപ്പർ 2 കളർ കണ്ടോ? നിങ്ങൾക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. സൂപ്പർ അടുത്ത കളറ്, അതുപോലെ തന്നെ അടുത്ത 2 കളർ കണ്ടില്ലേ? ഇതിൻ്റെ മേളിൽ തന്നെ ഞാൻ വെച്ച് കാണിക്കാം. നൈസ് കളർ പാറ്റേൺസ് വരുന്ന അടിപൊളി ഫ്രോഗുകൾ, ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകൾ. പിന്നെ ഞാൻ ഈ ആദ്യമേ കാണിച്ച ഈ ഒരു കളർ, ഇത് വേറൊരു മോഡലാണ് കേട്ടോ. ഇത് നൈസ്. ഇതിൻ്റെ ഐയൊക്കെ കണ്ടോ? നല്ല റെഡ് ഐ ഒക്കെ വെച്ചിട്ട് അടിപൊളി മോഡലാണ്. അപ്പം ഇത്രയും ഫ്രോഗുകളാണ്, ഇത്രയും കളേഴ്സാണ് നമുക്ക് വരുന്നത്. സോ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നെക്സ്റ്റ് വേറെ കാണിച്ചു തരാം. നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ വെറൈറ്റി ആയിട്ടുണ്ട്. അതായത് മൗസ്, റബ്ബർ മൗസ് എന്ന് പറയും ഇതിന് കേട്ടോ. റബ്ബർ മൗസ് ആണ്. അതായത് 6 ഗ്രാം വരുന്ന നല്ല അടിപൊളി ഫ്ലോട്ടിങ് ആക്ഷൻ വരുന്ന നല്ല കിടിലം പ്രൊഡക്റ്റ് ആണ്. 38 mm വരുന്ന നൈസ് പ്രൊഡക്റ്റ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ പാക്കിങ്ങിനാണ് കേട്ടോ. ഒരു സിമ്പിൾ ആൻഡ് നല്ല ക്വാളിറ്റി പാക്കിങ്ങിൽ, നല്ല രസമുള്ള പാക്കിങ്. ജസ്റ്റ് ഇതിങ്ങനെ ഓപ്പൺ ആക്കാം. ഇതിങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഈ പ്രൊഡക്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ ഫ്രോഗ് കൂടെ വരും, കണ്ടില്ലേ? പ്രൊഡക്റ്റിൻ്റെ കൂടെ ഈ ഫ്രോഗ് കൂടെ വരുന്നുണ്ട്. നൈസാണ് കേട്ടോ. അവർ ഒരു പാക്കിങ് കൊടുത്തിരിക്കുന്ന അടിപൊളി പാക്കിംഗ് ആണ്. അടിപൊളി പ്രൊഡക്റ്റ്, നല്ല ഹുക്കപ്പ് റേഷ്യോ ഉള്ള, കണ്ടില്ലേ? നല്ല ഹുക്കപ്പ് റേഷ്യോ ഉള്ള കിടിലം പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. നൈസ് ഹുക്കപ്പ് റേഷ്യോ ഉള്ള അടിപൊളി പ്രൊഡക്റ്റാണ്. സിംഗിൾ സ്പിന്നറാണ് വരുന്നത്. അടിപൊളി. ഇത് നല്ല വെള്ളത്തിൻ്റെ മേളിൽ കൂടെ നല്ല തകർത്ത് ആടി വരും. ഈ ഫ്രോഗിന് വെറും 340 രൂപ മാത്രമേ വരുന്നുള്ളൂ. 6 ഗ്രാം ആണ് വരുന്നത്. കണ്ടില്ലേ കൂട്ടുകാരെ? നല്ല കിടിലം പ്രൊഡക്റ്റ് കേട്ടോ. നല്ല ഹുക്കപ്പ് റേഷ്യോ ഉള്ള, കാണിച്ചു തരാം. നല്ല ഹുക്കപ്പ് റേഷ്യോ, സോഫ്റ്റ് മെറ്റീരിയൽ, സൂപ്പറാണ്, നൈസ് പാറ്റേണിൽ, അടിപൊളി. ഇതിൻ്റെ ഐയും കാര്യങ്ങളും എല്ലാം കണ്ടോ? നൈസ്. അതായത് റബ്ബർ മൗസ്, അങ്ങനെയാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പേര്. അപ്പം നിങ്ങൾക്ക് വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഡീറ്റെയിൽ കൊടുത്തേക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വാട്സാപ്പ് കാറ്റലോഗ് നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊടുക്കുന്നുണ്ട്. മേളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ കൊറിയർ സർവീസാണ് കമോൺ ആംഗ്ലേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നമ്മൾ 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു കമ്പനിയാണ് കമോൺ ആംഗ്ലേഴ്സ്. അപ്പം നിങ്ങൾ ഓൾ ഇന്ത്യ കൊറിയർ സർവീസ്, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഞങ്ങൾ കൊറിയർ സർവീസ് ചെയ്യുന്നതാണ്.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ റാറ്റിൻ്റെ തന്നെ ലൂർ ഫാക്ടറി, അതുകൂടെ ഞാൻ പറയാം. ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ ലൂർ ഫാക്ടറിയുടെ കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ട്. ലൂർ ഫാക്ടറിയുടെ 2 മോഡൽ, അതേ സെയിം വരുന്ന 2 മോഡൽസ് ആണ്. അതായത് ഈ പ്രൊഡക്റ്റിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഫീൽഡ് റൈസ് റാറ്റ് എന്നാണ് പേര്. ഫീൽഡ് റൈസ് റാറ്റ് എന്നാണ് അതിൻ്റെ ലുക്ക് വൈസ് നോക്കണമെങ്കിൽ അടിപൊളി ലുക്ക് വൈസ് ആണ്, കിഡിലിനാണ്. ലൂർ ഫാക്ടറി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല, ഞാൻ ആദ്യമേ പറഞ്ഞ കൂട്ട് തന്നെ വേൾഡ് ഫേമസ് ബ്രാൻഡാണ്. സോ ഇതിൻ്റെ വരുന്നതെന്ന് പറഞ്ഞാൽ 3.8 സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. 7 ഗ്രാം ആണ് കൂട്ടുകാരെ വരുന്നത്. 7 ഗ്രാം 7 ഗ്രാം ആണ് വരുന്നത്. നൈസ് പാറ്റേൺ. അതുപോലെ തന്നെ ഇതിന് ഡബിൾ സ്പിന്നർ ആണ് വരുന്നത്. മുമ്പേ കാണിച്ച റാറ്റിന് സിംഗിൾ സ്പിന്നർ ആയിരുന്നെങ്കിൽ, അത് മൗസിന് റബ്ബർ മൗസിന് സിംഗിൾ സ്പിന്നർ ആയിരുന്നെങ്കിൽ, ഈ ഫീൽഡ് റൈസ് റാറ്റിന് ഡബിൾ സ്പിന്നറാണ്. ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചു തരാം. ഇതൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്നൊരു പ്രൊഡക്റ്റാണ്, കണ്ടില്ലേ? അടിപൊളി ഡബിൾ സ്പിന്നർ, നല്ല ഡബിൾ സ്പിന്നർ വരുന്ന പ്രൊഡക്റ്റ്, സൂപ്പർ പ്രൊഡക്റ്റാണ്, കണ്ടില്ലേ? അടിപൊളി ഹുക്കപ്പ് റേഷ്യോ ഉണ്ടോ? സൂപ്പർ ഹുക്കപ്പ് റേഷ്യോ ഉള്ള കിഡില ഹുക്കപ്പ് റേഷ്യോ ഉള്ള പ്രൊഡക്റ്റാണ്. നൈസ് കളർ പാറ്റേൺ, അടിപൊളി രസമുള്ള പ്രൊഡക്റ്റ്, കണ്ടോ? സൂപ്പറാണ്. ഇതിൻ്റെ ഈ 2 കളേഴ്സാണ് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ. പ്രൊഡക്റ്റിന് ഏകദേശം നമുക്ക് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 320 രൂപ മാത്രമാണ് വില വരുന്നത്. സോ ഞാൻ ആദ്യം പറഞ്ഞ കൊണ്ട് തന്നെ 3.8 സെൻറ്റിമീറ്ററും 7 ഗ്രാമുമാണ് പ്രൊഡക്റ്റിന് വെയിറ്റ് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഫ്രോഗുകളാണ്, മീൻസ് മോഡലാണ്, ഹാൻഡ് മെയ്ഡ് മോഡൽസ് ആണ് നമ്മുടെ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരുമാതിരിപ്പെട്ട ആംഗ്ലേഴ്സിന് എല്ലാം അറിയാവുന്നതാണ് ലീഫ് ഫ്രോഗ് എന്ന് പറയും. ലീഫ് ഫ്രോഗ്, ഈ ലീഫ് ഫ്രോഗിൻ്റെ ക്വാളിറ്റി ഡബിൾ സ്പിന്നർ വരുന്ന ലീഫ് ഫ്രോഗ്. സോ ഇത് 2 ടൈപ്പാണ്. സോ ഈ ഫ്രോഗ് അതായത് മാരാ ഫ്രോഗ് എന്ന് പറയും. മാരാ ഫ്രോഗ് നല്ല ചൊറിയൻ തവളയുടെ പോലെ തന്നെ ഇരിക്കും, കണ്ടോ? നല്ല അടിപൊളി വെറൈറ്റി കളർ പാറ്റേണിലാണ് വരുന്നത് മാരാ ഫ്രോഗ്. ഞാൻ ഈ മാരാ ഫ്രോഗ് കൂടെ ഒന്ന് ഓപ്പൺ ആയി കാണിക്കാം. മാരാ ഫ്രോഗ് വരുന്നത് 5.5 ഗ്രാം ആണ്, 3.2 സെൻറ്റിമീറ്റർ ആണ് വരുന്നത് കേട്ടോ. അതും ഡബിൾ സ്പിന്നറാണ്. ഡബിൾ സ്പിന്നർ വരുന്ന അടിപൊളി പ്രൊഡക്റ്റ്, വളരെ സോഫ്റ്റ്. എൻ്റെ പൊന്നെ എന്നാ സോഫ്റ്റ് നോക്കി, വളരെ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ്. ബോഡി തിരിയുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ബോഡി തിരിയുന്നുണ്ട്. ഡബിൾ സ്പിന്നർ, കണ്ടില്ലേ? അടിപൊളി പ്രൊഡക്റ്റ്, കിടിലം പ്രൊഡക്റ്റ് ആണ്, സൂപ്പർ പ്രൊഡക്റ്റ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, വളരെ ഹുക്കപ്പ് റേഷ്യോ, അടിപൊളി ഹുക്കപ്പ് റേഷ്യോ, കിഡില ഹുക്കപ്പ് റേഷ്യോ ഉള്ള പൊളി സാധനം, നല്ല കിടിലം പ്രൊഡക്റ്റ് ആണ്. ഈ ഡബിൾ സ്പിന്നർ വരുന്ന അടിപൊളി പ്രൊഡക്റ്റ്. ഇത് നിങ്ങൾക്ക് വളരെ വിലക്കുറവില്ല, അതായത് കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 320 രൂപ മാത്രമേ വരുന്നുള്ളൂ. അടിപൊളി പ്രൊഡക്റ്റാണ്, കിഡിലം പ്രൊഡക്റ്റ്. സോ കൂട്ടുകാരെ, ഇതും ഒരു അടിപൊളി മോഡലാണ്. നമുക്ക് ഇത്രയും വിലക്കുറവിൽ, നമുക്ക് ഇത്രയും അടിപൊളി ക്വാളിറ്റിയിൽ ലൂർ ഫാക്ടറിയുടെ പ്രൊഡക്ട്സ് കിട്ടുന്നതാണ്. സോ ഇത് നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആണ് ആവശ്യം പോലെ. അതുപോലെ തന്നെ നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ലീഫ് ഫ്രോഗ് ഒരുമാതിരിപ്പെട്ട ആംഗ്ലേഴ്സിന് എല്ലാം അറിയാം. ഇത്രയും കിടില്ല. ഈ നേരത്തെ 450 റുപ്പീസ് ആയിരുന്നു, ഇതിപ്പോൾ 400 റുപ്പീസേ ഉള്ളൂ. 50 റുപ്പീസ് ഓഫർ വന്നിരിക്കുകയാണ്. ഡബിൾ സ്പിന്നർ വരുന്നത് കണ്ടോ? അടിപൊളി ഡബിൾ സ്പിന്നറോട് കൂടിയ കിടിലം പ്രൊഡക്റ്റ് ആണ്. എന്നാ സോഫ്റ്റ് ആണെന്നുണ്ടോ? കിടിലം സോഫ്റ്റ്. വെറും 400 രൂപയ്ക്ക് ഇത്രയും അടിപൊളി സോഫ്റ്റ് ആൻഡ് ക്വാളിറ്റി മെറ്റീരിയലിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടും. അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. വളരെ എന്താ പറയുന്നത്, തിന്നായിട്ടുള്ള മെറ്റീരിയലാണ് ഈ ലീഫ് ഫ്രോഗ് എന്ന് പറഞ്ഞാൽ ഇലയുടെ ഒരു ഷേപ്പിലൊക്കെ വന്ന് ആ ഒരു മോഡലാണ് വരുന്നത്. അടിപൊളി ഫ്രോഗാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ കിഡിലൻ, വരാലോസിന് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. കിഡിലൻ ഫ്രോഗ് എന്ന് പറഞ്ഞാൽ കിഡിലൻ ഫ്രോഗ്, നല്ല അടിപൊളി ഫ്രോഗ്. സോ ഇത്രയും ഫ്രോഗുകളെ നിങ്ങളെ പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് അടുത്തതായിട്ട് നിങ്ങളെ വരാ ലവേഴ്സിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഒരു മോഡൽസ് കൂടെ കാണിക്കണം. അതാണ് ഈ ഫ്രോഗിൻ്റെ പേരാണ് ഡ്രാഗൺ ഫ്ലൈ എന്ന് പറയും. അതായത് ഒരു ഈച്ചയുടെ ഷേപ്പുള്ള വെറൈറ്റി ഐറ്റം, കണ്ടോ? ഈച്ചയുടെ ഷേപ്പുള്ള വെറൈറ്റി ഐറ്റം. ഈച്ചയില്ല, നമ്മുടെ ഈച്ചയുടെ ഷേപ്പുള്ള വെറൈറ്റി ഐറ്റമാണ്. നല്ല ഹുക്കപ്പ് റേഷ്യോ ഉണ്ട്. 6 ഗ്രാം മാത്രമേ ഈ ഫ്രോഗിന് വെയിറ്റ് വരുന്നുള്ളൂ. 6 ഗ്രാം മാത്രമേ ഈ ഫ്രോഗിന് വെയിറ്റ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ 3.3 സെൻറ്റിമീറ്റർ ആണ്. ലൂർ ഫാക്ടറിയുടെ സിഗ്നേച്ചർ മോഡലാണ്, കിടിലം മോഡലാണ്. അപ്പം ഇത്രയും മോഡൽസ് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇത് അടിപൊളി ഫ്രോഗാണ്, നല്ല ഡ്രാഗൺ ഫ്ലൈ എന്ന് പറയുന്ന. ഇതിൻ്റെ 3 കളേഴ്സ് ഇപ്പം നമ്മുടെ നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. 3 കളേഴ്സ് കേട്ടോ. ഇതിനെ ഞാനൊന്ന് ജസ്റ്റ് ഒരു ഒരെണ്ണം എടുത്തിട്ട് ഞാൻ ഹുക്കപ്പ് റേഷ്യോ കാണിച്ചു തരാം. സൂപ്പർ ഹുക്കപ്പ് റേഷ്യോട് കൂടിയ കിടിലം പ്രൊഡക്റ്റ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി നിങ്ങളെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രമാത്രം കിടിലനാണ്. സൂപ്പർ ക്വാളിറ്റി കണ്ടോ. കുഞ്ഞൻ തീരെ കുഞ്ഞൻ, വരാലൊക്കെ അടിച്ച് തകർക്കും കണ്ടോ. അടിപൊളി ഡബിൾ സ്പിന്നറാണ് കേട്ടോ. സൂപ്പർ ഡബിൾ സ്പിന്നർ, തകർക്കും. വരാലൊക്കെ നമ്മൾ പിടിച്ച് തകർക്കും കണ്ടോ. അയ്യോ എൻ്റെ പൊന്നെ, എന്തോ കുഞ്ഞു ഫ്രോഗ്, അടിപൊളി സൂപ്പർ ഫ്രോഗ്, കണ്ടില്ലേ? നല്ല സൂപ്പർ ഹുക്കപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അടിപൊളി ഫ്രോഗാണ്. നൈസ് കളർ പാറ്റേൺസ് വരുന്ന അടിപൊളി ഫ്രോഗുകളാണ്. അപ്പം ഈ മോഡൽസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു വെരി മച്ച്.